ഹായ് എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ രഞ്ജുസ് ഡ്രീം. രഞ്ജുസ് ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് മലയ്ക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മുടെ ഇവിടെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ കെട്ട് നിറയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചതാണ്. നമ്മൾ രാവിലെ സ്വാമി വരുന്നേക്ക മുമ്പ് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ കെട്ട് നിറയ്ക്കണത്. വീട്ടിൽ തന്നെയാണ് നമ്മളത് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല ചുമ വന്നു, അതാണ് ഈ ഇപ്പോൾ വോയിസ് ഡബ് ചെയ്യണത്. അപ്പോൾ അതാ കരിമലയും വിളക്കുകളും എല്ലാം കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ നാളികേരമൊക്കെ മൊരി കളഞ്ഞ് അതും വെച്ചേക്കണു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അച്ഛനും അമ്മയും വന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ വണ്ടി കിടക്കണത് വേറെ. ഇപ്പം ഞാനാണെങ്കിൽ ഒന്നും കൂടെ കുളിച്ച് റെഡിയായി വന്നതാ. എന്താ പറയുക, എനിക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഒരുക്കി വെച്ചിട്ടാണ്. പിന്നെ അപ്പോഴേക്കും ഗുരുസ്വാമി വന്നു. അപ്പോൾ ഇടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. ഗുരുസ്വാമിയുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ എടുത്തു വയ്ക്കാൻ കുറവുള്ളതെല്ലാം എടുത്തു വെച്ചതാണേ. മാല വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് രാവിലെ ഗുരുസ്വാമീനെ കൊണ്ടുവരാനായിട്ട് പോയപ്പോൾ ആണ് മാല വാങ്ങിയത്. ഇപ്പം ഈ 10 വർഷവും പോയത് ഉണ്ണി പോയത് ഗുരുസ്വാമിയാണ് കെട്ട് നിറയ്ക്കാറ്. അച്ഛനുള്ള കാലം തൊട്ട് തന്നെ അച്ഛൻ്റെയും അതേ ഒരുവിധമുള്ള കെട്ടുകളൊക്കെ ഗുരുസ്വാമി തന്നെയാണ് നിറയ്ക്കാറ്. അപ്പം ഞാനവിടെ അടുത്ത് തന്നെ നിന്നു. ഇപ്പം എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തു കൊടുക്കാനായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഗുരുസ്വാമി ഇപ്പോഴേക്ക് നാളികേരം നെയ്യ് നിറയ്ക്കാനുള്ള നെയ്ത്തേങ്ങയുടെ അത് തുരന്ന് തേങ്ങ തുരന്ന് അതിലെ വെള്ളമൊക്കെ കളയുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാനുണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെട്ടിൽ വെക്കാനുള്ള ഇരുമുടിയിൽ വെക്കാനുള്ള അവലും മലരും ഇതൊക്കെ ഞാൻ പൊതിഞ്ഞു. എൻ്റെ അച്ഛനുള്ള കാലത്ത് എൻ്റെ അച്ഛൻ ചെയ്യുന്നത് കണ്ട് പഠിച്ചിട്ടാണ് കേട്ടോ ഞാൻ. ഉണ്ണിക്കുട്ടനും അവരും ഇതുവരെയും പഠിച്ചിട്ടില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിരുന്നു. അവലും മലരും ശർക്കരയും മാത്രമാണ് ഞാൻ എടുത്തു വയ്ക്കാതിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. ഓരോ സാധനങ്ങളായിട്ടൊക്കെ ഞാൻ ഗുരുസ്വാമിക്ക് എടുത്തു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ തുരക്കിൽ കഴിഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങളും ഇരുമുടിയിലേക്കുള്ള കെട്ട് ശരി പിൻകെട്ട് വെല്ല് വെക്കാനുള്ളതുകൾ ശരിയാക്കുകയാണ് കേട്ടോ. പിൻകെട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തന്നെയാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ പിൻകെട്ട് ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ ഓൾറെഡി ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഗുരുസ്വാമിക്ക് 3 പേർക്കുള്ളതായിട്ട് എല്ലായിടത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. മുമ്പ് അച്ഛനുള്ള കാലത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിൻകെട്ടിൻ്റെ എല്ലാതും അച്ഛൻ റെഡിയാക്കി വെക്കാറുണ്ട്. ഇപ്പം ഞാൻ എന്തെങ്കിലും വെച്ചാൽ ഞാൻ കുറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്തവണ എല്ലാം എടുത്ത് വെച്ചു. പിൻകെട്ടിലേക്ക് എടുത്ത് വെച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഓരോരുത്തരുടെയും കെട്ട് എൻ്റെ ഇതൊക്കെ ഞാൻ പ്രത്യേകം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുമുടിക്കെട്ടും എന്താ പറയുക ചെറിയ സഞ്ചികളും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചരടും വിരിയെല്ലാം ഒരുമിച്ചാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം അത് ഓരോന്നോരോന്നായിട്ട് സ്വാമി ഒന്നുകൂടി പരിശോധിച്ചിട്ട് ആണ് ആളെടുത്ത് വെച്ചത്. അപ്പം ഞാനെല്ലാം ഓരോ സെക്ഷനാക്കിയിട്ട് എടുത്ത് കൊടുത്തു. അതിനുശേഷം പിന്നെ പീഠം വെച്ച് സ്വാമിയുടെ ഫോട്ടോ വയ്ക്കാനുള്ള പുറപ്പാട്. അപ്പോൾ ഒരുവിധ എല്ലാ സാധനങ്ങളും എൻ്റെ കൈ എത്താറുണ്ട്. അച്ഛനുള്ള കാലത്ത് അച്ഛനെ സഹായിയായിട്ടാണ് കേട്ടോ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛൻ പോയ ഈ 6 വർഷത്തിനപ്പുറം ഈ 6 വർഷവും പിന്നെ ഞാനാണ് അച്ഛൻ ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ്. ഞാൻ എന്ത് ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്നാലും ആ രാവിലെ തന്നെ നിയോഗം പോലെ അതെല്ലാം എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് ഓരോ വർഷവും ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഒരുക്കാനുള്ള ഒരു ഭാഗ്യം ഈ വർഷം എനിക്ക് ലഭിച്ചു. എല്ലാ വർഷങ്ങളും മലയ്ക്ക് പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിനൊന്നും സ്വാമി ഒരിക്കലും എന്നെ പുറത്ത് പോകാനായിട്ടുള്ള നമ്മൾ സ്ത്രീകളായതുകൊണ്ട് ഉണ്ടാവാറുള്ള ഒരു ഇതും കൂടായ്മയും എനിക്കിതുവരെ വന്നിട്ടില്ല. അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്കതൊരു വലിയ കാര്യമാണ്. അങ്ങനെ വിശ്വസിക്കാതിരിക്കുന്നവർക്ക് അത് വിഷയമല്ല. പക്ഷേ നമ്മളൊക്കെ അങ്ങനെ വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അശുദ്ധി എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലും വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ
അത്തരം ഇതിൽ എനിക്ക് കിട്ടുന്ന റേഡർ നിന്നും ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് ഒരിക്കൽ പോലും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചന്ദനത്തിരിക്കുള്ള പഴം നടുമുറിച്ചതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഇതൊക്കെ ഇത്രയും വർഷങ്ങൾ നമ്മൾ ജനിച്ചെന്ന മുതലേന്ന് പറയണ പോലെ എൻ്റെ അച്ഛനും ഉണ്ണിയും എല്ലാം അലക്കി പോയി കാണുന്നതാണ്. പിന്നെ മീനുട്ടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ 7 വർഷം മലക്കി പോയി. 2.5 വയസ്സ് മുതലേ അവൾ മലക്കി പോയതാട്ടോ. അപ്പോൾ അവൾക്ക് 7 വർഷം മലക്കി പോകാനുള്ള ഭാഗ്യം കിട്ടി. അതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ്. എനിക്ക് 1 വർഷമേ പോകാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അന്നത്തെ കാലത്ത് പൈസയൊക്കെ കുറവായിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ്റെ കൈ കൊണ്ട് കിട്ടി. അമ്മയും പോകണ്ടെങ്കിലും ജീവിതമൊക്കെ കഴിയാൻ അന്നൊക്കെ കൂലിയൊക്കെ കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് 1 വർഷം തന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ എനിക്ക് 3 വർഷം പോകണമെന്നൊക്കെ വേറെ കുട്ടികൾ മുമ്പ് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം വരരുത് എന്ന് വിചാരിച്ചിട്ട് മീനുട്ടീനെ 2.5 വയസ്സ് മുതൽ വിട്ടു. അച്ഛനും കൊണ്ടുപോകാനായിട്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു അവളെ ചെറിയ കുട്ടികളിൽ എടുക്കാമെന്നുള്ളത്. പിന്നെ ഉണ്ണിയും ഉണ്ടായിരുന്നു ആദ്യത്തെ കൊല്ലം. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ മീനുട്ടീനൊക്കെ എടുത്ത് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ട് അവർക്ക്. എന്നാൽ പോലും അവൾ 2.5 വയസ്സ് തൊട്ട് പോയി 7 വർഷം അവൾ പോയി. ഉണ്ണി ഇത് 10ാമത്തെ കൊല്ലാട്ടാണ് പോണത്. അമ്മ 2ാമത്തെ വർഷമാണ് പോണത്. അപ്പോൾ ഞാനവിടെ നിന്നിട്ട് എല്ലാതും എടുത്ത് കൊടുക്കുകയാണ് ഗുരുസ്വാമിക്ക് കേട്ടോ. അപ്പോൾ ഗുരുസ്വാമി എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം തൊട്ടേ ഉണ്ണിയുടെയും ഒക്കെ ചെറുപ്പം തൊട്ടത് കരിമല. ഇതിനെ ഞങ്ങൾ കരിമല എന്നാണ് പറയുക. അപ്പോൾ അതെടുത്ത് കൊടുക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കും കയ്യിനും കാലിനൊക്കെ വയ്യാത്തവരാ. കരിമല ഒന്ന് എടുത്ത് പൊക്കാൻ വയ്യ. അപ്പോൾ കരിമല എടുത്ത് കൊടുത്തു. ഇപ്പോൾ അതിനുള്ള പൂജകളൊക്കെ ചെയ്യാണ് കേട്ടോ. ഓരോ സാധനങ്ങളും ഞാൻ തന്നെ വേഗം വേഗം എടുത്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇവർ ഇത്ര വർഷമായി പോയിട്ടെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ അവിടെ അമ്മയൊക്കെ ശരണം വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആണ്. അതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ശരണം വിളിയും ആ ഒരു പൂജയൊക്കെ കാണാം നമുക്ക്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. സ്വാമി എങ്കുരുനാഥ അയ്യപ്പ ഗുരുവാംഗുരുവേ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ സ്വാമിയെ അയ്യപ്പോ സ്വാമിയെ അയ്യപ്പോ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ അമ്പാവാസ അയ്യപ്പ പന്തളരാജ അയ്യപ്പ സ്വാമിയെ അയ്യപ്പോ സ്വാമിയെ അയ്യപ്പോ ഗുരുവായൂരപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയെ അയ്യപ്പോ സ്വാമിയെ അയ്യപ്പോ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ പരമപ്പ അയ്യപ്പ അയ്യപ്പ ഗുരുനാഥ അയ്യപ്പ വീരമണി കണ്ടോ അയ്യപ്പ വീരമണി കണ്ടോ അയ്യപ്പ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പ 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 അയ്യപ്പോ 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 സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി
Swami ke, Swami ke, Swami ke, Swami ke, Swami ke.